Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Karma Yogam Namal Innale കഷ്ടപ്പെട്ടു. പക്ഷെ ഇന്നലെ പറഞ്ഞതിന്റെ ഇന്നൊന്നും കൂടെ PPT-യിലൂടെ നമുക്കൊന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിലേക്കും കൂടെ കടക്കാം. അപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇവയെല്ലാം തന്നെ ഭഗവാൻ ഒരുമിച്ച് ഉപദേശിച്ചത് കൊണ്ട് അർജുനന് തനിക്ക് ഏതെങ്കിലും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ച് പറയാനാണ് അർജുനൻ ആവശ്യപ്പെടുന്നത്. തദേകം വദ ഏന ശ്രേയോഹമാക്കുയാർ. എനിക്ക് ശ്രേയസ്കരമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന, എനിക്ക് ശ്രേയസ്കരമായിട്ട് ഭവിക്കുന്ന ഒരു കാര്യത്തെ കുറിച്ച് എനിക്ക് ഉപദേശിക്കണം എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പോൾ നിഷ്കാമ കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ ഉപദേശിക്കുകയാണ്. കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യാതിരിക്കാതെ സാധ്യമല്ല. പക്ഷെ എങ്കിലും എങ്ങനെ കർമ്മം ചെയ്യണം, കർമ്മത്തിന്റെ രഹസ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ബന്ധനത്തിലാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ദുരിതങ്ങളും ക്ലേശങ്ങളും എല്ലാം സമ്മാനിക്കുന്നത് ഈ കർമ്മഫലങ്ങളാണ് എന്ന് മനസ്സിലാക്കി അവയെ നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യുന്നത് എങ്ങനെ, അതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ യദം ഗുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണഃ ശരീരയാത്രാപിചതേന പ്രസിദ്ധേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നിഷ്കാമ കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് കർമ്മം ചെയ്യണം. അവനവന് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യേണ്ടതാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതാണ് ഭഗവാൻ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. കർമ്മം ഭഗവാന് വേണ്ടിയിട്ടുള്ള അർപ്പണമായിട്ട് നമ്മൾ ചെയ്യുക. വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനായിട്ടുള്ള അർപ്പണമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അതുവഴി കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തരാകാം എന്നാണ് പറയുന്നത്. ഇവിടെ രാജസൂയ യജ്ഞത്തിലേതാണ് ഭഗവാനെയാണ് യുധിഷ്ഠിരന്റെ സഹോദരന്മാരും എല്ലാവരും തന്നെ ഭഗവാനെ ആ രാജസൂയ യജ്ഞത്തിന്റെ പ്രധാന പുരുഷനായിട്ട് തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തെ സേവിക്കുന്നു. അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകി അത് ആ ജലം തങ്ങളെ എല്ലാം പവിത്രമാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ സഭയിൽ ആ രാജസൂയ യജ്ഞത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരെക്കാട്ടിലും ശ്രേഷ്ഠനും എല്ലാവരാലും പൂജിക്കപ്പെടേണ്ടതും ഭഗവാൻ കൃഷ്ണനാണ് എന്ന് അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. കാരണം എല്ലാത്തിനെക്കാട്ടിലും ശ്രേഷ്ഠവും നമ്മൾ എത്തിച്ചേരേണ്ടതും ആ ഭഗവാനിലേക്കാണ്. അപ്പോൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. എങ്കിൽ മാത്രമേ ഈ പുനർജന്മം എന്നുള്ള ബന്ധനത്തിൽ നിന്ന് നമ്മൾ മോചിതരാകുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ആ പുനർജന്മത്തിൽ നിന്നുള്ള മോചനമാണെങ്കിൽ അപ്പോൾ ഭഗവാനിലേക്ക് എത്തണം. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ മാത്രമാണ് അതിനുള്ള ഉപാധി. അത് മനസ്സിലാക്കിക്കൊണ്ട് അപ്പോൾ ആ ഭക്തിയുത സേവനങ്ങൾ എങ്ങനെ ചെയ്യണം?
ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു വഴിയിലേക്ക് നമ്മൾ മുന്നേറണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതമാണ് പ്രാധാന്യം, ഭഗവാന്റെ സേവകൾ ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ശരി, ഭഗവാൻ നിർബന്ധിക്കുന്നില്ല ആരെയും. പക്ഷേ ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, ഇവിടെ നിങ്ങൾ ബന്ധനത്തിലാണ്. ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് വളരെയധികം ആകർഷണമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവിടെ സുഖവും ദുഃഖവും എല്ലാം മിശ്രിതമായിട്ടാണ്. അതുകൊണ്ട് ദുഃഖമുണ്ടെങ്കിൽ സുഖവും ലഭിക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിലും ഭഗവാൻ പറയുന്നത്, അത് ഏതെങ്കിലും ഒരു ജന്മത്തിൽ, നമ്മുടെ മുൻ ജന്മ കർമ്മത്തിന്റെ ഫലമായിട്ട് ഒരു ജന്മത്തിൽ ചിലപ്പോൾ നമുക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരിക്കാം. പക്ഷെ അടുത്ത ജന്മം അങ്ങനെ ആകണമെന്നില്ല. കാരണം അനാദികാലമായിട്ട് നമ്മൾ കർമ്മം ചെയ്തിട്ട് നമ്മൾ ഓരോ ജന്മത്തിലും എപ്പോഴോ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് ഏതാണ് അനുഭവിക്കാനുള്ളത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതാണ് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലുള്ള ഒരു ജീവിതമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇവിടെ നിന്ന് പുറത്ത് കടക്കണം. കാരണം നമ്മൾ ജീവാത്മാക്കളാണ്, ഈ കാണുന്ന ശരീരമല്ല. അതുകൊണ്ട് ആ ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് നമ്മൾ ഉയരേണ്ടതാണ് എന്ന് ഭഗവാൻ നമ്മളെ അറിയിക്കുന്നു. കാരണം നമ്മൾ അജ്ഞാനത്തിലായതുകൊണ്ട് നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ കുറിച്ച്, സ്ഥിതിയെ കുറിച്ച് നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഭക്തിയോഗത്തിലേക്ക് ഉയരുക, അതാണ് നമ്മുടെ പ്രധാന കർത്തവ്യം. അപ്പൊ നമ്മൾ ജനിക്കുന്നത് ഒരു മൃഗതുല്യമായിട്ടുള്ള ജീവിതത്തോടെയാണ്. കാരണം എന്താണ്? ശരീരം മനുഷ്യ ശരീരമാണെങ്കിലും പൂർണ്ണമായിട്ടും മൃഗത്തെ പോലെ അറിവില്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ ജനിക്കുന്നത്. പിന്നീട് സംസ്കാരം ചെയ്ത് നമ്മൾ അറിവ് സമ്പാദിക്കുന്നു. നമ്മൾ ഓരോരോ സംസ്കാരങ്ങൾ ചെയ്ത് നമ്മൾ ആ മനുഷ്യ ശരീരത്തെ പരിശുദ്ധമാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അതുവഴി നമ്മൾ ആ ശരീരത്തിന്റെ നിലനിൽപ്പിനായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതാണ് കർമ്മകാണ്ഡം. കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ശരീരത്തെ നിലനിർത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. അതിൽ നിന്നും ഉയരുമ്പോൾ കർമ്മം ചെയ്ത് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ കർമ്മം ചെയ്യാൻ മുതിരുന്നതാണ് സകാമ കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മം ചെയ്യുന്നുണ്ട്, ആ കർമ്മഫലം തനിക്ക് അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനോടൊപ്പം ഭഗവാന്റെ സേവകളും ചെയ്യുന്നു, അത് മാത്രം. പക്ഷേ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അവിടെ ഭഗവാന്റെ സേവകൾ ഇല്ലെങ്കിൽ കൂടെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നിഷ്കാമനായിട്ട് കർമ്മങ്ങൾ ചെയ്യുക വഴി, അവനവന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക വഴി നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കും. അതുവഴി ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. കാരണം അവിടെ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കാത്തത് കൊണ്ട് നമുക്ക് ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കും. അതിനെക്കാട്ടിലും ഉയർന്ന വഴിയാണ് 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു, അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിന്റെ സാക്ഷാത്കാരം നമ്മൾ നേടുന്നു. പക്ഷേ അതിനെക്കാട്ടിലും ഉയർന്ന ഈ കർമ്മയോഗമാണെങ്കിലും ജ്ഞാനയോഗമാണെങ്കിലും അഷ്ടാംഗ യോഗമാണെങ്കിലും ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഈ യോഗ ലാഡ്, അതായത് യോഗ പടിപടിയായിട്ട് നമ്മൾ ഭക്തി യോഗയിലേക്ക് എത്തുന്ന ആ പ്രക്രിയകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എക്സ്റ്റെൻഡഡ് യോഗ ലാഡർ, അതായത് ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ചിലപ്പോൾ ഭക്തിയിലേക്ക് ഉയർന്നാൽ ഉയർന്നു, അല്ല എന്നുണ്ടെങ്കിൽ ജ്ഞാനയോഗികൾ ചിലപ്പോൾ ജ്ഞാനയോഗികളായിട്ട് തന്നെ നിലനിൽക്കും, അഷ്ടാംഗയോഗികൾ ആ വഴി തിരഞ്ഞെടുക്കും. പക്ഷേ പ്രേമഭക്തിയിലേക്ക് നമ്മൾ ഉയരണമെന്നുണ്ടെങ്കിലുള്ള ശരിയായിട്ടുള്ള വഴി ഇതാണ് എന്നിവിടെ പറയുന്നു. അതായത് നമ്മൾ ജനിക്കുന്നത് ഇതുപോലെ നമുക്ക് ഒന്നും അറിയാത്ത അവസ്ഥയിൽ അജ്ഞാനത്തിലാണ് നമ്മൾ ജനിക്കുന്നത്. പക്ഷേ പിന്നീട് നമ്മൾ കർമ്മം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു, സകാമമായിട്ട് കർമ്മം ചെയ്യുന്നു. പക്ഷേ അറിവ് ലഭിക്കുന്നതോടുകൂടി നമ്മൾ നിഷ്കാമമായിട്ട് ഇത് കർത്തവ്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് അങ്ങനെയുള്ള ഭക്തൻ ആ ഒരു ശരിയായിട്ടുള്ള വഴിയിലൂടെയാണ്. അവിടെ നിന്ന് പ്രേമഭക്തിയിലേക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ നിഷ്കാമമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ ഉയരുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ 3 വിധത്തിലുള്ള യോഗ ലാഡേഴ്സ് അല്ലെങ്കിൽ പടിപടിയായിട്ടുള്ള ഉയർച്ചയുണ്ട്. അതിൽ ഏറ്റവും
ശ്രേയസ്കരവും ഏറ്റവും എളുപ്പമായതുമാണ് എക്സ്പ്രസ് ഇലവേറ്റർ എന്നിവിടെ കൊടുത്തിരിക്കുന്നു. അതായത് ഭഗവാന് ശരണാഗതനായി ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് നേരെ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേയസ്കരവും ഏറ്റവും എളുപ്പമായിട്ടുള്ളതും ഭഗവാന് വളരെയധികം ഇഷ്ടമുള്ളതും. അത് എക്സ്പ്രസ് ആണ് എന്ന്. അതായത് നമ്മൾ ഒരു ഏണിപ്പടിയിലൂടെ ഓരോ ചവിട്ടുപടിയായിട്ട് കയറുന്നതിനേക്കാൾ നമ്മൾ ഒരു ലിഫ്റ്റിലൂടെ കയറുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അധികം പ്രയാസം കൂടാതെ നമുക്ക് ഒരു ഉന്നതമായിട്ടുള്ള മുകളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും, ഏതെങ്കിലും ഒരു നിലയിൽ പോകണമെന്നുണ്ടെങ്കിൽ. എന്നാൽ പടിപടിയായിട്ട് കയറുകയാണെങ്കിലോ അത് കുറച്ച് ഇപ്പോൾ 10ാമത്തെ നിലയിലേക്കോ മറ്റോ നമ്മൾ പോകുകയാണെങ്കിൽ നമ്മൾ ഏണിപ്പടിയിലൂടെ കയറുക എന്നുള്ളത് കുറച്ചധികം വിഷമകരമാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലൂടെ പോകുന്നതായിരിക്കും വളരെ മെച്ചമുള്ളതും ഏറ്റവും വളരെ പ്രയാസം കുറഞ്ഞതും നല്ലതുമായിട്ടുള്ള വഴി. അതുപോലെ ഭക്തിയുത സേവനം നേരിട്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം ഒന്നും തന്നെ അവലംബിക്കാതെ നമ്മൾ നേരിട്ട് ഭക്തി യോഗയിലേക്ക് കടക്കുകയാണെങ്കിൽ അത് വളരെയധികം എളുപ്പവും ഭഗവാന് വളരെ പ്രിയങ്കരവുമാണ് എന്ന് പറയുന്നു. അല്ലാതെ നമ്മൾ ഇതേപോലെ പ്രോഗ്രസീവ് നമുക്ക് ഉയരാം, പ്രേമഭക്തിയിലേക്ക്, ഭാവഭക്തിയിലേക്ക് എല്ലാം ഉയരാൻ സാധിക്കും. അല്ലെങ്കിൽ ചിലർ ജ്ഞാനയോഗത്തിലേക്ക് പോകുന്നു, അഷ്ടാംഗ യോഗത്തിലേക്ക് പോകുന്നു, ചിലർ ഭക്തി യോഗയിലേക്ക് പോകുന്നു. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുന്ന വഴിയാണ് എന്ന് പറയുന്നു. 10 മുതൽ 16 വരെ ഭഗവാൻ കർമ്മകാന്ഡം മുതൽ കർമ്മയോഗം വരെയുള്ള ആ വഴിയെ കുറിച്ചാണ് പറയുന്നത്. കർമ്മകാന്ഡമാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട് ദേവന്മാരെയും അവരെയും എല്ലാം നമ്മൾ പ്രസാദിപ്പിക്കുക വഴി, നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക വഴി, അവരിൽ നിന്നുള്ള ലഭിക്കുന്ന ആ സഹയോഗത്തോടു കൂടി ഒരു വിശിഷ്ടമായിട്ടുള്ള ജീവിതം നമുക്കിവിടെ പുലർത്തുവാനായിട്ട് സാധിക്കുന്നു. ദേവന്മാരെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത് പ്രസാദിപ്പിക്കുക, ദേവന്മാരുടെ സഹവർത്തിത്വത്തോടുകൂടി നമുക്ക് അവരിൽ നിന്ന് ലഭിക്കുന്ന മഴയും വെയിലും എല്ലാം ഉപയോഗിച്ച് നമ്മൾ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അങ്ങനെ ഒരു സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതം, അതാണ് സൈക്കിൾ ഓഫ് സാക്രിഫൈസ്. അതായത് ആ ഒരു ചക്രം, നമ്മുടെ യജ്ഞത്തിന്റെ ചക്രം എന്ന് പറയുന്നു. അതായത് ഭഗവാൻ അദ്ദേഹത്തിൽ നിന്ന് വേദങ്ങൾ വന്നിരിക്കുന്നു, വേദങ്ങൾ ഉത്ഭവിച്ചിരിക്കുന്നു. ആ വേദങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത് കർമ്മകാന്ഡത്തിലൂടെ അവനവന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക, അങ്ങനെ ദേവന്മാരെ പ്രസാദിപ്പിക്കുവാനായിട്ട് യജ്ഞങ്ങൾ ചെയ്യുക. ദേവന്മാരിൽ സന്തുഷ്ടരായി കഴിഞ്ഞാൽ അവർ നമുക്ക് മഴ തരുന്നു. ആ മഴയിലൂടെ നമ്മൾ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ധാന്യങ്ങൾ പിന്നീട് നമ്മൾ ധാന്യങ്ങളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജീവാത്മാക്കൾ, മനുഷ്യരെല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കർമ്മകാന്ഡത്തിൽ നിന്ന് പിന്നീട് നമ്മൾ നിഷ്കാമ കർമ്മമായിട്ട് ഉയരേണ്ടതാണ് എന്ന് പറയുന്നു. കർമ്മകാന്ഡത്തിൽ നിന്ന് പക്ഷേ ആ യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരു യജ്ഞമായിട്ട് ചെയ്യുകയാണെങ്കിൽ, ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാം തന്നെ പരിശുദ്ധമാക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകും. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. കൂടാതെ ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ നിലനിൽപ്പ് നമ്മൾ പരിശുദ്ധീകരിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. നമുക്ക് ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു നമ്മുടെ മനസ്സിൽ. എന്താണ് ഈ ജീവിതത്തിന്റെ അർത്ഥം, എന്താണ് ഇതിന്റെ രഹസ്യം എന്നെല്ലാം മനസ്സിലാക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ ആധ്യാത്മികതയിലേക്ക് നമ്മൾ ചെല്ലുകയും ആ അറിവ് കരസ്ഥമാക്കുകയും ചെയ്യുന്നു. എപ്പോൾ നമ്മൾ പരിശുദ്ധരാകുമ്പോൾ മാത്രമേ അതിനുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ നമ്മൾ ആ കർമ്മഫലത്തിന്റെ അതിൽ ബന്ധിതനായി ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി നമ്മൾ മുഴുകിയ ഒരു ജീവിതം നയിക്കുമ്പോൾ നമുക്ക് ആധ്യാത്മികതയെ കുറിച്ച് ഓർക്കാനോ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയോ ചെയ്യുന്നില്ല. കാരണം നമ്മുടെ ചിന്ത മുഴുവനും ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നു. പക്ഷേ ക്രമേണ നമ്മൾ കർത്തവ്യം അനുഷ്ഠിച്ച് പരിശുദ്ധരാകുമ്പോൾ ആത്മീയതയെ കുറിച്ച് ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്.
ജീവിതത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പോൾ ദേവന്മാരാണ് നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നത്. മഴയും വെയിലും ആ മഴയിലൂടെ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള എല്ലാ പ്രവണതകളും എല്ലാം തരുന്നത് ദേവന്മാരാണ്. ആ ദേവന്മാരിലൂടെ ഭഗവാൻ തന്നെയാണ് നമുക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തരുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ തിരിച്ചു നമ്മൾ ആ ഭഗവാന് സമർപ്പിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് മാത്രം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചോരന്മാരാണ് എന്ന് പറയുന്നു. അങ്ങനെ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോൾ ദേവ ആരാധന, ഭഗവാന്റെ ആരാധന വളരെ പ്രാമുഖ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനോടൊപ്പം ഭഗവാനെ ആരാധിക്കുകയും കൂടെ വേണം. അതാണ് നമ്മുടെ ജീവിതത്തെ പരിപൂർണമാക്കുന്നത് എന്ന്. അനാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്യ സംഭവഃ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവഃ. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. ആ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മഴ മൂലമാണ്. ആ മഴയാകട്ടെ യജ്ഞങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. യജ്ഞങ്ങൾ നമ്മുടെ കർമ്മത്തിൽ നിന്നും ഉണ്ടാകുകയാണ്. അപ്പോൾ നമ്മുടെ കർമ്മം ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മമാണെങ്കിൽ എല്ലാം വളരെ സമൃദ്ധമായിട്ട് നമുക്ക് എല്ലാം ലഭിക്കുന്ന വിധത്തിൽ ദേവന്മാർ നമ്മളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ വേദങ്ങളുടെ സാരം എന്നുള്ളത് ഭഗവാനെ അറിയുകയാണ് എന്ന്. ഇങ്ങനെയുള്ള ഒരു ചക്രമായിട്ടാണ് ഈ ലോകത്തിൽ കർമ്മത്തിന്റെ ആ വിശിഷ്ടതയോടുകൂടി മനുഷ്യരും ദേവന്മാരും എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് യജ്ഞമാണ് പ്രധാനമായിട്ടുള്ളത്. ആ യജ്ഞത്തിൽ അധിഷ്ഠിതമല്ലാത്ത ഒരു ജീവിതം നയിക്കുന്നവർ, നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവർ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു നിഷ്കാമ കർമ്മയോഗത്തിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു നിഷ്കാമ കർമ്മയോഗി തന്റെ നിർദ്ദിഷ്ട ചുമതലകൾ ഭൗതിക പ്രതിഫലം നൽകുന്നതാണ്. പക്ഷെ എനിക്ക് ഈ ജീവിതത്തിൽ ഭൗതിക ആഗ്രഹമൊന്നുമില്ല, സ്വർഗലോകത്തെയും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഈ ശരീരമല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് എന്റെ നിർദ്ദിഷ്ട ചുമതലകൾ നിർവഹിക്കണം എന്ന് ഒരു നിഷ്കാമ കർമ്മയോഗി ചോദിച്ചേക്കാം. പക്ഷേ ഭഗവാൻ ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ നിഷ്കാമ കർമ്മയോഗിയാണെങ്കിലും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയെങ്കിലും മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിക്കേണ്ടതാണ്. കാരണം സമൂഹത്തിലെ വളരെ മുതിർന്നവർ അല്ലെങ്കിൽ വളരെയധികം ആരാധിക്കപ്പെടുന്നവർ സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. അവനവന്റെ കർമ്മം അനുഷ്ഠിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ലായിരിക്കാം, കാരണം നിങ്ങൾ ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കാണും. പക്ഷെ അത് മറ്റുള്ളവർക്ക് അറിഞ്ഞുകൂടാ. അവർ നിങ്ങളെ ഒരു മാതൃകയാക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്വയം കർമ്മമൊന്നും ചെയ്യാതെ അലസനായിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വാസ്തവത്തിൽ ആത്മജ്ഞാനം സിദ്ധിച്ചവരാണ്. പക്ഷെ എങ്കിലും സാധാരണ ജനങ്ങൾക്ക് അത് അറിയാത്തത് കൊണ്ട് അവരും നിങ്ങളുടെ മാതൃകയെ പിന്തുടരുന്നു. അപ്പോൾ ഭഗവാൻ അർജുനനോട് പറയുന്നത്, നീ ഒരു യുദ്ധം ചെയ്യാതിരിക്കാൻ പല കാരണങ്ങളും നീ പറഞ്ഞേക്കാം. പക്ഷേ മറ്റുള്ളവർ, ഇത്രയും വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ തന്നെ യുദ്ധം ചെയ്തില്ല, ഇനി ഞങ്ങൾ എന്തിന് യുദ്ധം ചെയ്യണം എന്ന് അർജുനനെ മാതൃകയാക്കിയാൽ അത് സമൂഹത്തിന് ഒരു കളങ്കമായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് സമൂഹത്തിലെ പ്രമുഖരായിട്ടുള്ളവർ പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന് ഉദാഹരണമായിട്ടാണ് ഭഗവാൻ ജനക മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലേക്ക് എത്തിക്കും. അങ്ങനെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധനായ ആളാണ് ജനക രാജാവ്. പക്ഷെ എങ്കിലും സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായിട്ട് ജനക മഹാരാജാവും ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചു പോന്നിരുന്നു. അതുപോലെ അർജുനനോടും ഭഗവാൻ പറയുകയാണ്, നീയും കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു ജനങ്ങൾക്ക് മാതൃകയാകുവാൻ.
യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. കാരണം ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി, സമൂഹത്തിലെ വളരെ ഉയർന്ന ഒരു വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അത് സ്വീകരിക്കുന്നു, അദ്ദേഹത്തെ അനുകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ളവരെല്ലാവരും, രാജാവാകട്ടെ, വേറെ ഒരു അധ്യാപകനാകട്ടെ, ആരായാലും മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ കർമ്മം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഭഗവാനും അത് വിചാരിച്ചിട്ട് തന്നെയാണ് കർമ്മം ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഒരു ക്ഷത്രിയ കുലത്തിൽ രാജകുമാരനായിട്ട് ജനിച്ചെങ്കിലും അദ്ദേഹം ഗോകുലത്തിൽ തന്റെ അച്ഛന് വേണ്ടിയിട്ട് പല വിധത്തിലുള്ള കർമ്മങ്ങളും അവിടെ അനുഷ്ഠിക്കുകയുണ്ടായി. തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുവാനായിട്ട് എത്രമാത്രം അസുരന്മാരെ അദ്ദേഹം നിഗ്രഹിച്ചു, എത്രമാത്രം സേവകൾ, പശുക്കളെ പരിപാലിക്കുക, പശുക്കുട്ടികളെ പരിപാലിച്ചുകൊണ്ട് അദ്ദേഹം ഒരു അവസാനം കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ തന്റെ സുഹൃത്തായിട്ടുള്ള അർജുനന് വേണ്ടിയിട്ടും അദ്ദേഹം ഒരു സാരഥിയായിട്ടും പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം തന്നെ ഭഗവാൻ പറയുന്നു, മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് ഞാൻ കർമ്മം ചെയ്യേണ്ടതാണ് എന്ന്. ഇല്ല എന്നുണ്ടെങ്കിലോ എല്ലാവരും ഭഗവാന്റെ ആ പ്രവർത്തികളെ അനുകരിക്കും. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നാൽ, അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. കാരണം ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ജനങ്ങൾ പ്രവർത്തിക്കുന്നത്. അവർക്ക് ആധ്യാത്മിക ജ്ഞാനമൊന്നും കൈവന്നിട്ടില്ല. അവരെ ശരിയായ വഴിയിലേക്ക് നയിക്കേണ്ടത് ഇതുപോലെ മാതൃകയാക്കുവാൻ പോന്ന ആചാര്യന്മാരാണ്, അല്ലെങ്കിൽ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും പ്രവർത്തിക്കേണ്ടതാണ്, അവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ടാണെങ്കിലും പ്രവർത്തിക്കേണ്ടതാണ്. ഭഗവാൻ പറയുന്നത്, ഞാൻ കർത്തവ്യം നിർവഹിക്കാതെ ഇരുന്നാൽ ഈ ലോകങ്ങൾ എല്ലാം നാശമടയും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും, അങ്ങനെ ജീവജാലങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഭഗവാൻ ഇവിടെ ഇന്ദ്രദേവന്റെ പൂജ ചെയ്യുന്നതെല്ലാം തടഞ്ഞു ഭഗവാൻ. കാരണം ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഇന്ദ്രദേവന് കുറച്ച് അഹങ്കാരവും ഉണ്ടായിരുന്നു. ഞാനാണ് ദേവാദിദേവൻ, എന്നെ എല്ലാവരും ആരാധിക്കണം എന്നുള്ള ഒരു അഹങ്കാരം ഇന്ദ്രനുണ്ടായിരുന്നു. ഭഗവാനെ കുറിച്ച് കുറച്ച് സമയത്തേക്ക് ഇന്ദ്രദേവൻ മറന്നുപോയി. അപ്പോൾ ഇന്ദ്രദേവന്റെ പൂജകൾ ആ വൃന്ദാവനത്തിലെ ഗോപാലന്മാരെല്ലാവരും ആചരിക്കാൻ തുടങ്ങിയപ്പോൾ, കാരണം ഇന്ദ്രദേവനിൽ നിന്നാണ് മഴയെല്ലാം ലഭിക്കുന്നത്. അപ്പോൾ വൃന്ദാവനത്തിലെ ഗോപാലന്മാർ പശുക്കളെ മേച്ചും കൃഷി നടത്തിയുമാണ് ജീവിച്ചിരുന്നത്. അതിന് മഴ വളരെയധികം അത്യാവശ്യമാണ്. പശുക്കൾക്ക് പുല്ല് വേണം, കൃഷി നടത്തുവാനും മഴ ആവശ്യമാണ്. അതുകൊണ്ട് അവർ എല്ലാ വർഷവും ഇന്ദ്രദേവന് ഒരു യജ്ഞം നടത്തുമായിരുന്നു. പക്ഷെ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ശരിയായി ചെയ്യുകയാണെങ്കിൽ ദേവന്മാർ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം തരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് അവർ അത് തരണം. അപ്പോൾ ഇത്തവണ നമുക്ക് ആ ഇന്ദ്രദേവന്റെ പൂജയ്ക്ക് പകരം ഗോവർദ്ധന പൂജ നടത്താം. കാരണം ഗോവർദ്ധനമാണ് നമുക്ക് മഴ തരുന്നതും പുല്ല് തരുന്നതുമെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഗോവർദ്ധനഗിരിക്ക് പൂജ നടത്തുവാനായിട്ട് അവർ ഉപദേശിക്കുന്നു. പക്ഷേ അതുമൂലം എന്ത് സംഭവിച്ചു? ഇന്ദ്രദേവന് ദേഷ്യം വന്നു. അദ്ദേഹം ഒരാഴ്ച മുഴുവനും അവിടേക്ക് വളരെയധികം ഒരു വെള്ളപ്പൊക്കം പോലെ മഴയെ അഴിച്ചുവിടുകയുണ്ട്. സാമർത്ഥകം എന്നുള്ള ആ മേഘത്തെ പറഞ്ഞു വിട്ടിട്ട് ആ വൃന്ദാവനം മുഴുവനും പ്രളയമാക്കി മാറ്റുന്നു. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നു. എല്ലാ വൃന്ദാവനവാസികളും ഭഗവാനെ തേടി വരുന്നു. കൃഷ്ണ, അങ്ങ് തന്നെ ഞങ്ങളെ രക്ഷിക്കണം, ഇന്ദ്രദേവൻ കോപിച്ചിരിക്കുന്നു, ഇവിടെ എല്ലാം വെള്ളപ്പൊക്കത്തിലാകുന്നു, ഞങ്ങളെല്ലാം നശിച്ചു പോകും. അപ്പോൾ ഭഗവാൻ ആ സമയത്ത് അവളെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാം നാശമടയും. അതുകൊണ്ട് ഭഗവാൻ ആ ഗോവർദ്ധനഗിരിയെ തന്നെ ഉയർത്തി അവരെ എല്ലാവരെയും രക്ഷിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ പറയുന്നത്, കർമ്മം, ഭഗവാൻ ആ കർത്തവ്യങ്ങൾ, അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ലോകത്തിന് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം അത് ചെയ്യണം. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ആ എല്ലാ ജീവജാലങ്ങൾക്കും സമാധാനം നഷ്ടപ്പെടുന്നു. പക്ഷെ പ്രഭുപാദ പറയുന്നത്, ഭഗവാന്റെ കർമ്മങ്ങളെ നമുക്ക് അനുകരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ അനുസരിക്കുക, അതാണ് വേണ്ടത്. കാരണം അദ്ദേഹം ഭഗവാനായിട്ട് ലീലകളാണ് ആടിയത്. നമ്മൾ സാധാരണ മനുഷ്യരെ പോലെയുള്ള പ്രവൃത്തികളല്ല അദ്ദേഹം ചെയ്തത്. അമാനുഷികമായിട്ടുള്ള, ദൈവികമായിട്ടുള്ള
ലീലകളാണ് അദ്ദേഹം ചെയ്തത്. അതിനെ നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങളെ, ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളെ അനുസരിക്കുക, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് ശ്രമിക്കുക. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സാധാരണ ജനങ്ങൾ അറിവില്ലായ്മ മൂലം, അജ്ഞാനം മൂലം കർമ്മഫലത്തെ ആശ്രയിച്ചു കൊണ്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് അറിയുന്ന ജ്ഞാനികളായിട്ടുള്ളവർ അവരെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് പറയുന്നു ഇവിടെ. സക്താകർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് സദാ സക്തസ്യകീർഷുർ ലോകസംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാൻ പാടില്ല. അതായത് സാധാരണ ജനങ്ങൾക്ക് അറിവില്ല, ആധ്യാത്മികമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ട് അവർ അവരുടെ കർമ്മഫലത്തിന് വേണ്ടിയിട്ട് പ്രവർത്തികൾ ചെയ്യുന്നു. ആ കർമ്മഫലം അവർ സ്വയം അനുഭവിക്കുന്നു. പക്ഷേ അവരെ ആ വിദ്വാൻമാർ അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം ലഭിച്ചവർ അവർക്ക് അവരെ നല്ല വഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് ശരിയായ വഴി അവർക്ക് കാണിച്ചു കൊടുക്കണം. പക്ഷെ എങ്കിലും ആ ആത്മജ്ഞാനം ലഭിച്ചവർ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം ആഗ്രഹിക്കരുത് എന്നാണ് പറയുന്നത്. അതാണ് കൃഷ്ണാവബോധമുള്ള ഒരാളും അതില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാത്തവർ, സാമാന്യ ജനങ്ങൾ, അവരുടെ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നു. എന്നാൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവർ അവർ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ സാധാരണ ജനങ്ങൾ നോക്കുമ്പോൾ അവരും പ്രവർത്തിക്കുന്നുണ്ട്, അവരും അവരുടെ കർമ്മത്തിന്റെ ഫലത്തെയാണ് ഉപയോഗിക്കുന്നത് എന്ന് തോന്നും. പക്ഷേ അവബോധം മാറിയിരിക്കുന്നു. അവിടെ അവബോധം പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തിലാണ്. കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുക, കൃഷ്ണന്റെ ഉപദേശങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. അതിനോടൊപ്പം അവർ ഡൊണേഷൻ എല്ലാം ചോദിച്ചിരിക്കും. കാരണം അത് ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ അതിനു വേണ്ടിയിട്ട് പണം ആവശ്യമുണ്ട്. പക്ഷെ അവരുടെ സ്വന്തം ഉപയോഗത്തിനല്ല അവർ അത് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അവർ പൂർണ്ണമായിട്ടും അവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവബോധം മാറിയിരിക്കുന്നു. അവർ ജനങ്ങളെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് പരിശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അതിനോടൊപ്പം ഭഗവാന്റെ സേവകളും അവർ ചെയ്യുന്നു. കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാവബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കേണ്ടതാണ്. അതാണ് ഭക്തന്മാർ ചെയ്യേണ്ടത്. എങ്ങനെ കർമ്മം ചെയ്യണം, അവനവന്റെ കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നത് എങ്ങനെയെന്ന് ഭക്തന്മാർ അസാമാന്യ ജനങ്ങളെ കാണിച്ചു കൊടുക്കണം. ആ കർമ്മഫലങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പരിശുദ്ധരാകാം എന്നുള്ള വഴിയാണ് അവർ കാണിച്ചു കൊടുക്കേണ്ടത്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഖിനാം ദോഷയേ സർവകർമാണി വിദ്യാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിൽ ക്രമേണ ഉള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കണം. പക്ഷേ ഒരു ഭക്തൻ ഒരിക്കലും സാമാന്യ ജനങ്ങളെ നിർബന്ധിച്ച് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരരുത്. കാരണം അവരുടെ മാനസികാവസ്ഥ എങ്ങനെയുണ്ടോ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറാൻ അവർക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവർക്ക് ശരിയായ വഴി ഉപദേശിച്ചു കൊടുക്കുക, നമ്മൾ ശരിയായ വഴി ചെയ്ത് കാണിച്ചു കൊടുക്കുക. അല്ലാതെ സാമാന്യ ജനങ്ങളെ നിർബന്ധിച്ച് ഒരു കാര്യത്തിനും നമ്മൾ ഉപയോഗിക്കരുത്. അവരെ ഒരിക്കലും അവരുടെ മനസ്സിനെ പ്രകോപനമാക്കരുത്. അവർക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനുള്ള വഴി നമ്മൾ സ്വയം പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കാൻ മാത്രമേ പാടുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എങ്ങനെ പെരുമാറണം, എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിൽ വേണം അഭിജ്ഞരായ കൃഷ്ണഭക്തന്മാർ പ്രവർത്തിക്കേണ്ടത് എന്ന്. അല്ലാതെ അവരുടെ പ്രവർത്തനങ്ങളെ തടയരുത്, അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഭഗവാൻ ഇതെല്ലാം പറയുന്നത് സാമാന്യ ജനങ്ങൾക്കും ഭക്തന്മാർക്കും എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ഉപദേശിക്കുകയാണ്. നമുക്ക് ഈ ഓരോ ശ്ലോകവും വായിക്കുമ്പോൾ മനസ്സിലാകും ഭഗവാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ നമുക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. ഏറ്റവും മെയിൻ ആയിട്ടുള്ള പോയിന്റ് മാത്രമല്ല ഭഗവാൻ പറയുന്നത്. കർമ്മം ഇങ്ങനെ ചെയ്യണം, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്താൽ പരിശുദ്ധനാകാം.
കർമ്മത്തിന്റെ ഫലത്തെ എനിക്ക് അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമപദം പോകാം എന്ന് മാത്രമല്ല ഭഗവാൻ പറയുന്നത്. പിന്നെയോ ഓരോ ചെറിയ കാര്യവും ഭക്തന്മാർ എങ്ങനെ പ്രവർത്തിക്കണം, സാമാന്യ ജനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരെ എങ്ങനെ നമുക്ക് തിരിച്ച് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, ഓരോ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നു. അത്രമാത്രം കരുണാമയനാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ശ്ലോകവും നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ നിസ്സാരമായിട്ടുള്ള പോയിന്റ് കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഭഗവാന്റെ കരുണ. കാരണം അദ്ദേഹം നമ്മൾ ജീവാത്മാക്കളെ എല്ലാം തന്നെ അദ്ദേഹം നമ്മുടെ പിതാവായതുകൊണ്ട് അദ്ദേഹത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കുക. കാരണം ഭഗവാൻ ഇത്രമാത്രം നമുക്ക് ഉപദേശിച്ച് നമുക്ക് വേണ്ടി ഇത്രമാത്രം ഉപദേശിച്ച് തന്നിരിക്കുന്നു. തിരിച്ചു നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ നാമം ചൊല്ലുകയാണെങ്കിലും ചെയ്യണ്ടേ എന്ന് നമ്മൾ ആലോചിക്കുക. ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ ഇതെല്ലാം അർപ്പിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ ദിവസം 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ആണെങ്കിലും പാലാണെങ്കിലും ഭഗവാന് സമർപ്പിക്കുക, ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും സമർപ്പിക്കുക. കാരണം ഭഗവാനിലൂടെ മാത്രമേ നമുക്ക് ഇത്രമാത്രം അറിവ് കരസ്ഥമാക്കാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാൻ ഉപദേശിച്ചത് കൊണ്ടാണ് നമുക്ക് ശരിയായ വഴി ലഭിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇനി അടുത്തത് പറയുന്നത് ഭഗവാൻ സാമാന്യ ജനങ്ങളുടെ പ്രവൃത്തിയാണ്. സാമാന്യ ജനങ്ങൾ എന്തുകൊണ്ട് കർമ്മത്തിൽ മുഴുകിയിരിക്കുന്നു? കാമ്യകർമ്മത്തിൽ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈഹി കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ് ഞാനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. മിഥ്യ അഹങ്കാരം എന്ന് പറയുമ്പോൾ നമ്മിൽ ഓരോരുത്തരിലും അഹങ്കാരമുണ്ട്. ഞാൻ എന്നുള്ള അഹംബോധമുണ്ട്. ഞാൻ എന്നുള്ളത് വേണം, അഹംബോധം വേണം. ഞാൻ എന്നുള്ള അഹംബോധം എന്നുള്ളത് ശരീരബോധത്തിലാകുമ്പോഴാണ് അത് മിഥ്യ അഹംഭാവമാക്കുന്നത്. എന്നാൽ ശരിയായിട്ടുള്ള ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയിൽ ജീവാത്മാവ് ഞാൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസനാണ് എന്നുള്ള അഹംബോധമാണ്. അതാണ് ശരിയായിട്ടുള്ള അഹംബോധം, ഞാൻ എന്നുള്ള ബോധം. പക്ഷെ ശരീരബോധത്തിലാകുമ്പോൾ മിഥ്യ അഹംഭാവം, അതായത് ശരിയായിട്ടുള്ളതല്ല, റിയൽ ആയിട്ടുള്ളതല്ല, പിന്നെയോ ഒരു താൽക്കാലികമായിട്ടുള്ള മിഥ്യയാണ് അത് തന്റെ അഹംഭാവം ശരീരബോധത്തിൽ. കാരണം നമ്മൾ ശരീരം ഓരോ ജന്മത്തിലും മാറുന്നു. അപ്പോൾ ഓരോ ജന്മത്തിലും നമ്മൾ എടുക്കുന്ന ശരീരം നമ്മളാണ്, ഞാനാണ് എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അതാണ് മിഥ്യ അഹംഭാവം. അതിന്റെ പ്രഭാവത്തിൽ ജീവാത്മാവ് എങ്ങനെ വ്യാമോഹിതനാകുന്നു? കർമ്മം ചെയ്യുന്നത് ഞാനാണ് എന്നുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. ഓരോ പ്രവൃത്തിയും ഞാനാണ് ചെയ്യുന്നത് എന്ന്. വാസ്തവത്തിൽ ശരീരം ഒരു ജഡവസ്തുവായതുകൊണ്ട്, ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമാകാത്തത് കൊണ്ട്, ശരീരം ഭൗതിക പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമായതുകൊണ്ട് ആ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. 3 ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ആ 3 ഗുണങ്ങളുടെ പ്രഭാവം, സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ഓരോ മനുഷ്യനും പ്രവർത്തികൾ ചെയ്യുന്നത്. നമുക്ക് ഓരോരുത്തരുടെയും പ്രവൃത്തി കാണുമ്പോൾ അറിയാം അയാൾ ഏത് ഗുണത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അയാൾ സ്വന്തം മിഥ്യാഹംഭാവത്തിലായതുകൊണ്ട്, കർമ്മം ചെയ്യുന്നത് ഞാനാണ് എന്നുള്ള മൂഢവിചാരമുള്ളത് കൊണ്ട്, അങ്ങനെ ഒരാളെ, ഒരു സാമാന്യ മനുഷ്യനെ നമുക്ക് പെട്ടെന്നൊന്നും തന്നെ ആ കർമ്മത്തിൽ നിന്ന് മാറ്റാനായിട്ട് സാധ്യമല്ല, കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല. അയാൾ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. താനാണ് എല്ലാ കർമ്മങ്ങളും നിർവഹിക്കുന്നത് എന്നുള്ള അജ്ഞാനത്തിലാണ്. അതുകൊണ്ട് ഭക്തന്മാർ പരിശ്രമിക്കണം, അവരെ ഉപദേശിക്കണം, വഴി കാണിച്ചു കൊടുക്കണം. അത്രമാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന മിഥ്യാഹംഭാവമുണ്ട്. ശരീരയന്ത്രം പ്രകൃതി നിർമ്മിതമാണെന്നും ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അത് പ്രവർത്തിക്കുന്നത് എന്നും അവൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് എല്ലാം നടക്കുന്നത്. കാരണം ഭൗതിക പ്രകൃതി
നമ്മൾ ജീവാത്മാക്കൾ രണ്ടും, അതായത് ഈ ശരീരം ഭൗതിക പ്രകൃതിയുടേതാണ്, ജീവാത്മാവ് രണ്ടും ഭഗവാന്റെ ശക്തിയാണ്. അതുകൂടാതെ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമായിട്ടുള്ള ഈ 3 ഗുണങ്ങൾ അവയും ഭഗവാന്റെ ശക്തിയാണ്. അപ്പോൾ എല്ലാം തന്നെ ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. ജീവാത്മാവിന്റെ ഭൗതിക പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങളുടെ എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ, അദ്ദേഹത്തിന്റെ ഊർജത്താലാണ് ഇവിടെ എല്ലാ പ്രവൃത്തികളും നടക്കുന്നത്. അപ്പോൾ ആ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത് എന്ന് ആ ഭൗതികവാദിക്ക് അറിഞ്ഞുകൂടാ. കൃഷ്ണന്റെ നിയന്ത്രണത്തിന് അധീനനാണ് ഞാൻ എന്ന് ആ ഭൗതികവാദിക്ക് അറിഞ്ഞുകൂടാ. മിഥ്യാഹങ്കാരത്താൽ എല്ലാ പ്രവർത്തികളുടെയും കർത്തൃത്വം തനിക്കാണ് എന്ന് അയാൾ അവകാശപ്പെടുന്നു. അതാണ് അജ്ഞാനത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നു. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവത് ആജ്ഞയനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചവയാണ് എന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏത് പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ശ്രീകൃഷ്ണ സേവനം എന്ന നിലയിൽ ചെയ്യപ്പെടേണ്ടതാണ് എന്നും അയാൾ അറിയുന്നില്ല. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്. ആ ഭഗവാന് ശരണാഗതനായാൽ മാത്രമേ ഇവിടെ നിന്നുള്ള മോചനമുള്ളൂ എന്ന് അറിയാത്തത് കൊണ്ട്, ശരിയായിട്ടുള്ള കർമ്മം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട്, അജ്ഞാനത്താലാണ് സാധാരണ വ്യക്തികൾ ഇങ്ങനെ കർമ്മഫലത്തിൽ നിമഗ്നരായിട്ട് കർമ്മം ചെയ്യുന്നത്. കാരണം ഏറെ കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ മറന്നു പോയിരിക്കുന്നു. അപ്പോൾ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ നമ്മൾ മറന്നു പോയിരിക്കുന്നത് കൊണ്ട് ഈ പ്രകൃതിയാണ് ശാശ്വതം എന്ന് വിചാരിച്ച്, ഈ ശരീരമാണ് ശാശ്വതം എന്ന് വിചാരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, ആ ശരീരത്തിന്റെ സുഖഭോഗത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഭഗവാനാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ശരീരത്തിനും എല്ലാം നാഥൻ എന്ന് നമ്മൾ മറന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരേണ്ടത് അത്യാവശ്യമാണ്. അത് ഭക്തന്മാർ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഉപദേശിച്ചു കൊടുക്കുക. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ഉള്ള കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. പക്ഷെ ഒരു ഭക്തൻ അറിയാം, ആ കാമ്യകർമ്മങ്ങൾ ചെയ്യുക വഴി നമ്മൾ ബന്ധനത്തിലാക്കുകയാണ്, നമ്മൾ വീണ്ടും വീണ്ടും പുനർജന്മത്തിൽ പല പല ശരീരങ്ങൾ എടുക്കേണ്ടി വരും എന്ന് ഒരു ഭക്തൻ അറിയാവുന്നത് കൊണ്ട് അതിന്റെ വ്യത്യാസം, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനവും ശരീരബോധത്തിലുള്ള പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസം അറിയാവുന്നത് കൊണ്ട് ആ ഭക്തൻ ഒരിക്കലും ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ല. പൂർണ്ണമായിട്ടും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള, ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം അയാൾ ഇടപെടുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഭക്തന്മാർ, ഭഗവാൻ പറയുന്നു, അങ്ങനെ കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാധാരണ ജനങ്ങളെ പോയി ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല, അതായത് അവരെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. പ്രകൃതേ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു ദാന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനവാദികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു, തന്മൂലം അവയിൽ ആസക്തരാകുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. കാരണം അയാൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ധനസമ്പാദനത്തിന് മുഴുകിയിരിക്കുകയാണ്. പല വിധത്തിലും പല തരത്തിലും ആ ധനം സമ്പാദിച്ചു കൂട്ടാൻ മുഴുകിയിരിക്കുന്ന ഒരാളെ പോയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളെ കർമ്മബന്ധനത്തിൽ പെടുത്തുന്നു, അടുത്ത ജന്മം നിങ്ങൾക്ക് എന്താകുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇങ്ങനെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്ത് അതിന്റെ ഫലം ഏൽക്കരുത് എന്നെല്ലാം ഉപദേശിച്ചാൽ അവരുടെ മനസ്സ് പ്രക്ഷുബ്ധമാകുകയുള്ളൂ. കാരണം പിന്നീട് അവർ ചിലപ്പോൾ കൃഷ്ണനെ തന്നെ ദുഷിച്ചു എന്ന് വരും, നമ്മൾ ഭക്തന്മാരെ എന്തെങ്കിലും ദേഷ്യപ്പെട്ടു എന്ന് വരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അങ്ങനെ വ്യാമോഹത്തിൽ പെട്ടിരിക്കുന്ന സാധാരണ ജനങ്ങളെ പോയിട്ട് അവരെ പോയിട്ട് ഭക്തന്മാർ വിക്ഷുബ്ധരാക്കരുത്. അവരെ അങ്ങനെ ആക്കിയത് കൊണ്ട് പ്രയോജനവുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക്
ക്രമേണയുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുക, ഉപദേശിക്കാം, അത്രമാത്രം. ഇപ്പോൾ നമ്മൾ 18 ദിവസത്തെ ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം കേൾക്കുന്നത് നല്ലതാണ് എന്ന് എല്ലാവരെയും ഉപദേശിച്ച് അവരെ അതിലേക്ക് ആകർഷിക്കുന്നു. നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യൂ. ഭഗവത്ഗീത കേൾക്കുന്നത് എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യർക്ക് ഉത്തമമാണ്. കുട്ടികൾക്കും സ്കൂളിൽ പോകുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും സാധാരണ ഗൃഹസ്ഥന്മാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയുടെ ഉപദേശിക്കുന്നത്. നിങ്ങൾ അതെല്ലാം കേൾക്കുന്നത് നല്ലതാണ് എന്നെല്ലാം പറഞ്ഞ് ഭക്തന്മാർക്ക്, സാമാന്യ ജനങ്ങളെ ആകർഷിക്കാം, അവർക്ക് ഇൻഫോർമേഷൻ കൊടുക്കാം എന്നല്ലാതെ അവരെ നിർബന്ധിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം എല്ലാവരും ഇതുപോലെ കാമ്യകർമ്മങ്ങളിൽ നമ്മുടെ കർമ്മത്തിന്റെ ഫലം ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഭക്തന്മാർ പോയി ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ പ്രഭുപാദ പറയുന്നത് ഭക്തന്മാരാകട്ടെ ഭഗവാന്റെ ഉദ്ദേശം എന്ത് എന്ന് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്തെക്കാൾ കനിവ് കാട്ടുന്നു. കാരണം ഭഗവാൻ തന്നെ സ്വയം കരുണ മൂലമാണ് നമ്മൾ ഭഗവാനെ മറന്നിരിക്കുന്ന നമുക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഈ ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുന്നത്. ഭഗവാൻ പറയുന്നു, പക്ഷേ അങ്ങനെയുള്ളവരെ ഉപദേശിച്ച് നിങ്ങൾ സമയം ചെലവഴിക്കരുത്. പക്ഷേ ഭക്തന്മാർ ഭഗവാനേക്കാൾ കരുണയുള്ളവരാണ് എന്ന്. അവർ ഈ സാമാന്യ ജനങ്ങൾ അവരുടെ ഉപദേശങ്ങളെ കേട്ടില്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും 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 ഉപദേശങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കാരണം എപ്പോഴെങ്കിലും ഒരു ദിവസം ഭഗവാന്റെ കരുണയാൽ അവർക്ക് ഭഗവത്ഗീതയിലേക്ക്, കൃഷ്ണനിലേക്ക് തിരിയാൻ സാധിച്ചാൽ അവരുടെ ജന്മം സാർത്ഥകമാകുമല്ലോ. അത് മാത്രമാണ് ഭക്തന്മാരുടെ ഉദ്ദേശം. മൂഢന്മാരെ ചെന്ന് കണ്ട് കൃഷ്ണാവബോധ ഭരിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ അവരെ പ്രേരിപ്പിക്കുന്നത് ഉൾപ്പെടെ സകല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ ഏറ്റെടുക്കുന്നു. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അപ്പോൾ ഇങ്ങനെ അനാവശ്യമായിട്ട് ധനം സമ്പാദിക്കുന്ന ഒരാളിൽ നിന്നും നിർബന്ധപൂർവം ഒരു ഭക്തൻ ഡൊണേഷൻ സ്വീകരിച്ചു എന്നുണ്ടെങ്കിൽ, ഇവിടെ കൃഷ്ണ ജന്മാഷ്ടമി വരുന്നു, അല്ലെങ്കിൽ രാധാഷ്ടമി വരുന്നു, അല്ലെങ്കിൽ ശ്രീരാമനവമി വരുന്നു, അമ്പലത്തിൽ ഉത്സവമാണ്, അല്ലെങ്കിൽ അമ്പലം പണിയാൻ കാശ് വേണം, അങ്ങനെ നിർബന്ധപൂർവമാണെങ്കിലും ആ ഒരു സാമാന്യ ജനത്തിൽ നിന്ന് ഡൊണേഷൻ സ്വീകരിക്കുമ്പോൾ ആ ഡൊണേഷൻ കൊടുത്ത ആളുടെ കർമ്മഫലമാണ് ഇല്ലാതാകുന്നത്. അതറിയാവുന്നത് കൊണ്ടാണ് ഭക്തന്മാർ വീണ്ടും വീണ്ടും ആ ധനത്തിന് വേണ്ടി സാമാന്യ ജനങ്ങളെ ചെന്ന് കാണുന്നത്. അതവർക്ക് ദേഷ്യം വരുത്തുന്നുണ്ടെങ്കിലും എപ്പോ നോക്കിയാലും ഇവർക്ക് വേറെ ഒരു വിചാരവുമില്ല. എപ്പോ നോക്കിയാലും ഡൊണേഷൻ ഡൊണേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വരുമെന്ന് സാധാരണ ജനങ്ങൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് പറയുന്നത്. പക്ഷേ അങ്ങനെ നിങ്ങൾ അമ്പലത്തിന് വേണ്ടി, അല്ലെങ്കിൽ കൃഷ്ണന് വേണ്ടി, അല്ലെങ്കിൽ ഭക്തന്മാർക്ക് വേണ്ടി, കാരണം ഭക്തന്മാർ ഭഗവാന്റെ സേവനങ്ങളാണ് ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ടാണ് അവർ ഈ കാശ് വാങ്ങിക്കുന്നത്. അല്ലാതെ അവർ വേറെ ഓഫീസിലൊന്നും പോയിട്ട് അവർ ജോലി ചെയ്യുന്നില്ല. അവർക്ക് നമ്മൾ കൊടുത്താൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഭഗവാന്റെ സേവകൾ ചെയ്യാനുള്ള വഴി ഉണ്ടാകുകയുള്ളൂ. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോഴോ ഭഗവാന് വേണ്ടി അവർ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് ദാനം ചെയ്ത നമ്മളുടെ കർമ്മഫലം ഇല്ലാതാകുന്നു. നമുക്ക് അതുവഴി പരിശുദ്ധമാകാൻ സാധിക്കും. കാരണം നമ്മൾ ധനം സമ്പാദിക്കുന്നത് എല്ലാം തന്നെ ശുദ്ധമായിട്ടുള്ള വഴിയിലൂടെ ആകണമെന്നില്ല. നമ്മൾ ധനം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിലിടുന്നു, ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിലിടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അതിന്റെ എല്ലാം കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഭഗവാന് വേണ്ടി, കൃഷ്ണന് വേണ്ടി, ഭഗവാന് വേണ്ടി ഒരു അമ്പലം പണിയുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്സവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ധനം ദാനം ചെയ്യുമ്പോൾ ആ കർമ്മഫലം നമ്മിൽ നിന്ന് പോകുകയാണ് ചെയ്യുന്നത്. ആ ത്യാഗ മനസ്ഥിതിക്ക് ഭഗവാൻ തിരിച്ച് നമ്മുടെ കർമ്മഫലത്തെ എടുത്തു കളഞ്ഞ് ഭഗവാൻ നമുക്ക് പരിശുദ്ധിയാകാനുള്ള വഴി നൽകുന്നു. അതറിയാവുന്ന ഭക്തന്മാർ ഭഗവാൻ ഇങ്ങനെ വിലക്കിയാലും അങ്ങനെയുള്ള സാമാന്യ ജനങ്ങളെ ചെന്ന് കണ്ട് അവരിൽ നിന്ന് ഇതേപോലെ കൃഷ്ണാവബോധത്തിനുള്ള ഉപദേശങ്ങൾ കൊടുക്കുക വഴി ആ ഭക്തന്മാർ ഭഗവാനേക്കാൾ കാരുണ്യമുള്ളവരാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. കാരണം സമൂഹത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അല്ല എന്നുണ്ടെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചു പോകുന്നു ജനങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസ നിരാശീർനിർമമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരഃ.
അതുകൊണ്ട് നിന്റെ കർമ്മങ്ങൾ എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പോൾ ഭഗവാന് വേണ്ടി എല്ലാ കർമ്മങ്ങളും അർപ്പിക്കുക. അതിനോടൊപ്പം ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് വേണം. ആരാണ് ഭഗവാൻ എന്നുള്ള അറിവോടുകൂടി ഭഗവാന് നമ്മൾ എല്ലാം സമർപ്പിക്കണം. ഭഗവാനെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ് എന്ന് അറിഞ്ഞുകൊണ്ട്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ നമ്മൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രം അപ്പോൾ പൂർണ്ണമായിട്ടുള്ള അതിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുന്നു. അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെയും ഉടമസ്ഥാവകാശ ബോധമോ അതിന്റെ ലാഭമോ ആ ലാഭത്തിലോ ഒന്നിലും തന്നെ നമുക്ക് താല്പര്യമില്ലാതെ നമ്മൾ കർമ്മം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുവഴി നമുക്ക് പൂർണ്ണമായിട്ടും പരിശുദ്ധരാകാൻ സാധിക്കും. അതാണ് കർമ്മത്തിന്റെ രഹസ്യമായിട്ട് പറയുന്നത്. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഭഗവാന്റെ ആശ്രിതത്വം. മൂലസ്വരൂപത്തിൽ തനതായ രൂപത്തിൽ ജീവാത്മാവ് ഭഗവാന്റെ ആശ്രിതനാണ്. ഭഗവാനാണ് നാഥൻ. നമ്മൾ ജീവാത്മാക്കൾ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ ആശ്രിതരാണ്. ആ ആശ്രിതത്വം നമ്മൾ മറന്നു പോയിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഭഗവാൻ പറയുന്നത് ആ ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് ആ ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണെന്നിരിക്കെ ജീവാത്മാവിന് പരമപുരുഷനുമായുള്ള സഹകരണം വിട്ട് ആ ബന്ധം വിട്ട് സ്വതന്ത്രനായിട്ട് ഇപ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധ്യമേ അല്ല. കാരണം ഭഗവത് അംശമാണ് നമ്മൾ. ഭഗവാനോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷഭരിതമായ ഒരു ജീവിതം ഉണ്ടാകുന്നുള്ളൂ. ഭഗവാനെ വിട്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധ്യമല്ല. ഒന്നാമതായിട്ട് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലേക്ക് തള്ളപ്പെടുന്നു നമ്മൾ. കൂടാതെ ആ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ ഓരോ ജന്മവും ആ കർമ്മത്തിന്റെ ഫലം സുഖദുഃഖങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇതിന്റെ ഒന്നിന്റെയും ആവശ്യമില്ല. ഭഗവത് അംശമായ ജീവാത്മാവ് ഭഗവാനുമായിട്ട് ചേർന്നിരുന്നാൽ ആനന്ദമയം മാത്രമേ ഉള്ളൂ. ആ അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഉപദേശിക്കുന്നത്. ഭഗവത് പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം. അതേസമയം ഉടമസ്ഥാവകാശ ബോധം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ നിർവഹിക്കുകയും വേണം. നമ്മുടെ കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുകയും ഭഗവാന് ആ കർമ്മഫലം നമ്മൾ സമർപ്പിക്കുകയും ചെയ്യുക. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവത്രേ ഭഗവാൻ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അത് ഇങ്ങനെ പ്രവർത്തിക്കേണ്ടത് എന്നിവിടെ പറയുന്നു. അതായത് ഒരു ബാങ്കിലെ കാഷ്യർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ബാങ്കിൽ ഇരുന്നു കൊണ്ട് കാശ് വാങ്ങിക്കുന്നുണ്ട്, കാശ് കൊടുക്കുന്നുണ്ട്, ആ കാശ് എണ്ണി തിട്ടപ്പെടുത്തി എല്ലാം വെക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അതിന്റെ ഉടമസ്ഥൻ താനാണ് എന്ന് വിചാരിക്കുന്നില്ല. അത് ബാങ്കിന്റെ കാശാണ്, ബാങ്കിന് വേണ്ടിയിട്ട് അയാൾ ജോലി ചെയ്യുന്നു. അതുപോലെ ഈ ഭൗതിക പ്രപഞ്ചവും നമ്മുടെ ശരീരവും നമ്മൾ തന്നെയും ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അതാണ് നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ ചെയ്യാൻ പറയുന്നത്. നമ്മൾ അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നയിക്കേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നു. ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ കൃഷ്ണാവബോധത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരാൾ യാതൊരു വസ്തുവിലും അവകാശവാദം ഉന്നയിക്കില്ല. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് എന്ന് പറഞ്ഞിരിക്കുന്നു ഈശോപനിഷത്തിൽ. ഈ ജഗത്ത് മുഴുവനും ഭഗവാന്റേതാണ്. ഈശാവാസ്യം ഇതം സർവം, നമ്മൾ ഉൾപ്പെടെ ജീവാത്മാക്കൾ ഉൾപ്പെടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ ഭഗവാന്റേതാണ്. അപ്പോൾ നമ്മൾ എന്തിലാണ് ഉടമസ്ഥാവകാശ ബോധം ഉന്നയിക്കുന്നത്? ഇതെന്റെ എന്ന് പറഞ്ഞു വെച്ചിരുന്നാൽ ഇത് നമ്മുടേതായിട്ട് എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമ്മൾ അത് മരിച്ചു പോകുമ്പോൾ അത് കൊണ്ടുപോകണ്ടേ? ഈ ശരീരം കൂടെ നമ്മുടേതല്ല, ജീവാത്മാവിൻ്റെതല്ല. ശരീരവും കൂടെ ഉപേക്ഷിച്ചിട്ട് വേണം ജീവാത്മാവിന് പോകുവാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉടമസ്ഥാവകാശ ബോധം ഉന്നയിക്കുന്നതിൽ അർത്ഥം എന്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഭഗവാനെ സമർപ്പിച്ചിട്ട് എന്നാൽ ഭഗവാന്റെ പ്രസാദമായിട്ട് നമുക്കെല്ലാം സ്വീകരിക്കാം. അപ്പോൾ നമ്മൾ ആ ഉടമസ്ഥാവകാശ ബോധം ഭഗവാന് തന്നെ സമർപ്പിക്കുന്നു. എല്ലാം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എല്ലാം ഭഗവാന് സമർപ്പിക്കാൻ നമുക്ക് തോന്നുന്നത്. സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്നത് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കൂ. അതുവഴി കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കാം. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ
ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ ചെയ്യുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലത്തിന്റെ കുടുക്കിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെ ഉപദേശിക്കുന്നു എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് ഉടമസ്ഥാവകാശ ബോധം, ലാഭേച്ഛകൾ ഒന്നും കൂടാതെ കർമ്മം ചെയ്യുകയും എല്ലാം ഭഗവാൻ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരാളെ കർമ്മഫലം ബാധിക്കുന്നില്ല. അയാൾക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. എന്നാൽ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാത്തവരാണെങ്കിലോ ഏതേതദഭ്യസൂയന്തോ നാനു തിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം സ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടാനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അവർ കണ്ണടച്ച് മുന്നോട്ട് പോകുന്നത് പോലെ അജ്ഞരായിട്ട് അവർ വീണ്ടും വീണ്ടും പുനർജന്മത്തിലേക്ക് പല പല ശരീരങ്ങളിലേക്ക് നയിക്കപ്പെടുമെന്നല്ലാതെ പ്രയോജനമില്ല. സദൃശം ചേഷ്ടതേ സ്വസ്യാഹ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാതി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ നിർബന്ധിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഓരോരുത്തരും അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് ഈ ഗുണങ്ങളുടെ പ്രഭാവത്താൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ അറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണ പ്രയോജനം ലഭിക്കുന്നു. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർനവശമാഗച്ഛേത് പൗഹ്യസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടിയാണവ. അപ്പോൾ ഇന്ദ്രിയങ്ങളെയും അവയിലുള്ള വിഷയങ്ങളോടുമുള്ള ആസക്തി ശരീരബോധത്തിൽ നമ്മൾ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? അതിനുള്ള ചില വഴികളുണ്ട്. ആ തത്വങ്ങൾ അനുസരിച്ച് നമ്മൾ പോകേണ്ടതാണ്. അല്ലാതെ നമ്മൾ സ്വയം നിർദ്ദിഷ്ടപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് നീങ്ങാൻ സാധ്യമാകുന്നില്ല. അപ്പോൾ ഭഗവാന്റെ ഉപദേശപ്രകാരം കൃഷ്ണാവബോധത്തിലൂടെ കർമ്മങ്ങളെല്ലാം ചെയ്യുകയും അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള വഴി എന്ന് പറയുന്നു. അല്ലാതെ നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ആ പുനർജന്മത്തെ ഇല്ലാതാക്കുവാനോ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാനോ നമുക്ക് സാധ്യമാകുന്നില്ല. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റുകയാണ് അന്യരുടെ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പോൾ സ്വധർമ്മം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, സത്വരജസ്തമോ ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് ഓരോരുത്തരിലും ഓരോ ഗുണങ്ങൾ, ഓരോ സ്വഭാവങ്ങൾ രൂപീകരിക്കപ്പെട്ടു വന്നിരിക്കുന്നു. അപ്പോൾ അവനവന് ലഭിച്ചിട്ടുള്ള സ്വഭാവം അനുസരിച്ച് അവനവന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുക. അല്ലാതെ ആ കർത്തവ്യങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ദുഃഖമാണ് ലഭിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മുടെ സ്വഭാവം അല്ലെങ്കിൽ കൂടെ വേറെ ഒരാളുടെ, അതായത് ബ്രാഹ്മണൻ ക്ഷത്രിയന്റെ സ്വഭാവത്തിൽ പ്രവർത്തികൾ ചെയ്യാൻ പോയാൽ അത് പാപമായിട്ട് ഭവിക്കുന്നു. പിന്നെയോ ക്ഷത്രിയനാണെങ്കിലോ ക്ഷത്രിയൻ ആ രാജവംശം അതല്ലെങ്കിൽ സമൂഹത്തെ സംരക്ഷിക്കേണ്ടത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അത് ഉപേക്ഷിച്ച് ഇപ്പോൾ അർജുനനെ പോലെ താൻ സന്യാസിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാപമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ആ സ്വഭാവത്തിനനുസരിച്ചുള്ള ആ ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവമാണ് അർജുനനുള്ളത്. ആ ഗുണത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് അർജുനന്റെ കടമയാണ്. അതനുസരിക്കാതെ എല്ലാം ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് ശ്രേയസ്കരമല്ല, ആപത്കരമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ശുദ്ധീകരണമാണ്. അവനവന്റെ സ്വധർമ്മം നമ്മൾ അനുഷ്ഠിക്കേണ്ടത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വധർമ്മം നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ
ആ ശുദ്ധീകരണം അവിടെ നടക്കുന്നില്ല. പിന്നെയോ നമ്മൾ പാപകർമ്മം ചെയ്തതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടും വരുന്നു. അപ്പോൾ ഇനി അർജുനന്റെ ചോദ്യമാണ്, അധകേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നഭിവാഷ്ണേയ ബലാദിവ നിയോജിതഃ. ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പോൾ ഓരോരുത്തരും ത്രിഗുണങ്ങളുടെ പ്രേരണയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഒരാൾ ചിലപ്പോൾ താൻ അറിയാതെ പോലും പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്? അതിന്റെ കാരണം എന്താണ് എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇതിനെ എങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മനസ്സിന് 3 സ്റ്റേജുകളുണ്ട് എന്നിവിടെ പറയുന്നു. മനസ്സ് തിങ്കിങ് സ്റ്റേജ്. മനസ്സ് ഓരോ ഈ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷൂപജായതേ. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ അവയെ എങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ള ചിന്ത, അതാണ് തിങ്കിങ് സ്റ്റേജ്. അങ്ങനെ ചിന്തിക്കുന്നു. പിന്നെയോ ജായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷൂപജായതേ സംഗാത് സഞ്ജായതേ കാമഃ. അപ്പോൾ അവിടെ അങ്ങനെ ആലോചിച്ച് മനസ്സിൽ അതിനോടുള്ള ആസക്തി വളരുന്നു. അങ്ങനെ അറ്റാച്ച്മെന്റ്, ആസക്തി വളരുന്നു. സംഗാത് സഞ്ജായതേ കാമഃ. പിന്നെയോ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വില്ലിങ് ആൻഡ് ഡൂയിങ് സ്റ്റേജ്, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ മുതിരുന്നു. ആ ഇന്ദ്രിയങ്ങൾ ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് ആ ഭൗതിക വസ്തുക്കളെ എങ്ങനെ കരസ്ഥമാക്കണം അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പോകുന്നു. പക്ഷേ അങ്ങനെ ആ കാമസുഖഭോഗങ്ങൾ ലഭിച്ചില്ല എന്നുണ്ടെങ്കിലോ കാമാത് ക്രോധോഭിജായതേ, ക്രോധമായിട്ട് മാറുന്നു. ക്രോധാത് ഭവതി സമ്മോഹഃ, ക്രോധത്തിൽ നിന്ന് വ്യാമോഹം, സമ്മോഹം ഉണ്ടാകുന്നു. താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വിചാരിക്കാനുള്ള, അതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള വ്യവസ്ഥിതി പോലും മനസ്സിനുണ്ടാകുന്നില്ല. കാമത്തിൽ നിന്ന് ക്രോധം പിന്നെ സമ്മോഹമായിട്ട് മാറുന്നു. സമോഹ സ്മൃതി വിഭ്രമഃ, സമൂഹത്തിൽ നിന്ന് സ്മൃതി, അതായത് അവനവന്റെ ബുദ്ധി തന്നെ നശിക്കുന്നു. സ്മൃതി എന്നാൽ ഓർമ്മപ്പിഴവ് വരുന്നു. താൻ എന്താണ് ഇപ്പോൾ ചെയ്തത്, എന്ത് ചെയ്തില്ല, തെറ്റാണോ ചെയ്തത് ശരിയാണോ ചെയ്തത് എന്നുള്ളത് ആലോചിക്കാനുള്ള ഓർമ്മ പോലും, അതുപോലെ വിചാരിക്കാനുള്ള കഴിവ് പോലും ഇല്ലാതെയാകുന്നു. പിന്നെയോ അങ്ങനെ ബുദ്ധിനാശാത് പ്രണശ്യതി, ബുദ്ധിയും നശിക്കുന്നു. അതുവഴി ബുദ്ധിനാശം കൊണ്ട് ഒരാൾ പിന്നീട് പ്രണശ്യതി, അധപ്പതിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിലൂടെ, രജോ ഗുണം എന്നുള്ളത് ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഒരാളിലാണ് രജോ ഗുണം കാണപ്പെടുന്നത്. അപ്പോൾ രജോ ഗുണത്തിന്റെ സമ്പർക്കത്താൽ ഒരാളിൽ കാമം, അതായത് അറ്റാച്ച്മെന്റ്, ഭൗതിക വസ്തുക്കളിലുള്ള ആഗ്രഹങ്ങൾ, അതിയായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതുമൂലം അയാൾ ഇങ്ങനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ആ കാമം എവിടെയെല്ലാമാണ് അടങ്ങിയിരിക്കുന്നത്, എങ്ങനെ ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു? ധൂമേന മ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യദോൽഭേനാവൃതോ ഗർഭസ്തദാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ ഉള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ പുക തീയിനെ എന്ന പോലെ പുക മാറിക്കഴിഞ്ഞാൽ തീ ആളിക്കത്താം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ മനുഷ്യനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം മനുഷ്യ ജന്മത്തിൽ എങ്ങനെയെങ്കിലും ഈ ഭൗതിക ആസക്തി ഇല്ലാതാക്കി ആധ്യാത്മികതയിലേക്ക് ഉയരാനുള്ള അവസരമുണ്ട്. ഇതുപോലെ സത്സംഗത്തിലൂടെ അല്ലെങ്കിൽ ഭക്തന്മാരുമായിട്ടുള്ള ബന്ധം മൂലം ഒരു മനുഷ്യന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ജീവാത്മാവിന് ലഭിക്കുന്ന ഈ കാമത്തിനോടുള്ള ആസക്തി ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തി ഇല്ലാതാക്കാൻ സാധിക്കും. എന്നാൽ പൊടി കണ്ണാടി എന്ന പോലെയുള്ളത് മൃഗങ്ങളും പക്ഷികളും എല്ലാം എന്ത് ചെയ്യണം?
ആ കണ്ണാടി, പൊടി പിടിച്ച കണ്ണാടി നമ്മൾ തുടച്ച് അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കേണ്ടതുപോലെ അവർ പരിണാമം സിദ്ധിച്ച് മനുഷ്യ ജന്മത്തിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നുള്ളൂ. പക്ഷേ ഭ്രൂണത്തെ ഗർഭാശയം എന്ന പോലെയുള്ളത്, ആ ഭ്രൂണത്തിന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതാണ് നമ്മുടെ വൃക്ഷങ്ങളും ചെടികളും എല്ലാം തന്നെ അനങ്ങാൻ പോലും സാധിക്കാതെ നിൽക്കുന്നവയാണ് വൃക്ഷങ്ങൾ. അതും അനേകായിരം വർഷങ്ങൾ നിൽക്കുന്നുണ്ട് വൃക്ഷങ്ങൾ ചിലതെല്ലാം. അപ്പോൾ അവ അതിയായ കാമപ്രകടനം മൂലം, മുൻ ജന്മങ്ങളിലെ കാമപ്രകടനം മൂലം, ആ കാമത്തോടുള്ള ആസക്തി മൂലം, ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി മൂലം അവർ അങ്ങനെ ആക്കപ്പെട്ടതാണ്. ആ ഒരു ശരീരമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ജീവാത്മാവിന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവർ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ പല അളവുകളിലുള്ള കാമങ്ങളുണ്ട്. അതാണ് പല ജീവരാശികളെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കുന്നത്. ഓരോരുത്തരും അവനവന്റെ മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി മൂലം എങ്ങനെയെല്ലാം പ്രവർത്തിച്ചോ അതിന്റെ കർമ്മഫലമായിട്ടാണ് ഓരോ ജന്മത്തിലും പ്രത്യേകം ശരീരങ്ങൾ ലഭിക്കുന്നത്. അതാണ് 3 വിധത്തിൽ പല അളവുകളിൽ ഈ കാമം ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് അടുത്ത ജന്മത്തിൽ അവർക്ക്, കാരണം പാപമാണ് ചെയ്യുന്നത്, ഒരു ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ആ ജീവാത്മാവിന് മോചിതനാകാനുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടതിന് പകരം ആ ബന്ധനത്തിലാകുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക വഴി ആ ജീവാത്മാവ് പാപകർമ്മത്തിന്റെ ഫലം ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നു. ಹರೇ ಕೃಷ್ಣ ಪ್ರಭುಜಿ, ನಾನು ಕ್ಲಾಸಿನಲ್ಲಿ ಇದೆ, ಆಮೇಲೆ ಫೋನ್ ಮಾಡ್ಲಾ? ಸರಿ ಥ್ಯಾಂಕ್ ಯು. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാകാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്തിൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജീവാത്മാവ് തന്റെ സ്വരൂപത്തിൽ പൂർണ്ണ ജ്ഞാനവാനാണ്, അവബോധം പരിശുദ്ധമാണ്. എങ്കിലും മനുഷ്യൻ ഒരു ഭൗതിക ശരീരം ലഭിക്കുന്നതോടുകൂടി ആ ജീവാത്മാവ് അജ്ഞാനത്താൽ ആവരണം ചെയ്യപ്പെട്ട് ശരീരം ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുവോ അതെല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള ആ ഒരു വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട് ആ ജീവാത്മാവിനെ പല അളവുകളിൽ ഈ കാമം ആവരണം ചെയ്ത് ജീവാത്മാവിനെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ജീവാത്മാവ് സ്വയമേവ പരിശുദ്ധനാണ്. ആ ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമാണ്, പൂർണ്ണ ജ്ഞാനവുമുണ്ട് ജീവാത്മാവിന്. പക്ഷേ ആ ഒരു കഷ്ടകാലം, ഭൗതികമായ ഒരു ശരീരം ലഭിക്കുമ്പോൾ ജീവാത്മാവ് തൻ്റെതായിട്ടുള്ളതെല്ലാം മറന്നു പോകുന്നു. ആ ശരീരബോധത്തിൽ ആ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും താൻ ചെയ്യുന്നു എന്നുള്ള ആ ഉടമസ്ഥ അവകാശ ബോധത്തിൽ ശരീരം ചെയ്യുന്ന എല്ലാ പാപകർമ്മങ്ങളുടെയും ഫലം ജീവാത്മാവ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇന്ദ്രിയാണി മനോ ബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യതേ ഏതൊരു വിമോഹയത്തേഷാ ജ്ഞാനമാവൃത്യ ദേഹിനാം. ഭഗവാൻ പറയുന്നത് ശരീരത്തിൽ ഏതെല്ലാം ഇടങ്ങളിലാണ് ഈ കാമം, അതായത് ഈ ലസ്റ്റ് എന്നുള്ള ആ ഒരു സാധനം ഇരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയങ്ങളുണ്ട്. ജ്ഞാനം സമ്പാദിക്കുന്ന ഇന്ദ്രിയങ്ങൾ, അതായത് ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ആ 5 ഇന്ദ്രിയങ്ങളെ കുതിരകളായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നു. ആ കുതിരകളെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാൺ അതാണ് മനസ്സ്. ആ കടിഞ്ഞാണിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ബുദ്ധി. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയിലാണ് ആ കാമം ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആലോചിച്ചു നോക്കൂ, ഈ നമ്മൾ ജീവാത്മാവ് ഇരിക്കുന്ന ഈ ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ് ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ. അപ്പോൾ ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന് അടിമപ്പെടുമ്പോൾ ആ ശരീരം അതിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുമ്പോൾ ജീവാത്മാവാണെങ്കിൽ ശരീരബോധത്തിലാണ്. ജീവാത്മാവ് ആ ശരീരബോധത്തിൽ ഇതെല്ലാം ആസ്വദിക്കുന്നത് ഞാനാണ് എന്നുള്ള അവബോധം വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവിനെ അങ്ങനെ അജ്ഞാനം വന്ന് മൂടി ജീവാത്മാവ് ഒരിക്കലും ഇവിടെ നിന്ന് മോചിതനാകാൻ പറ്റാത്ത വിധത്തിൽ മാലിന്യമാക്കപ്പെട്ട അവബോധത്തോടു കൂടി അധപ്പതിച്ചു പോകുന്നു.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നത് എങ്ങനെ ഇതിൽ നിന്ന് ജീവാത്മാവിനെ മോചിപ്പിക്കാം. തസ്മാത്വം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ആ പാപമുദ്ര ആയ കാമത്തെ മുരടിപ്പിക്കുക. കാരണം ഇന്ദ്രിയങ്ങൾക്കാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ആദ്യം നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലെങ്കിൽ മനസ്സിനും ആസക്തി വരുന്നില്ല. കാരണം ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി വരുമ്പോഴാണ് മനസ്സ് അതിനെ കയറി പിടിക്കുന്നത്, മനസ്സിൽ ചിന്ത വരുന്നത് എങ്ങനെ അത് സ്വന്തമാക്കാമെന്ന്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ആദ്യമായി തന്നെ നിയന്ത്രിക്കണം. അങ്ങനെ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നശിപ്പിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം? ഇന്ദ്രിയാണി പരാണ്യാഹോർ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതമാണ്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ഇന്ദ്രിയങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠമാണ് മനസ്സ്, ശരീരത്തെക്കാളും ശ്രേഷ്ഠമാണ് ഇന്ദ്രിയങ്ങൾ. പക്ഷെ ഇന്ദ്രിയങ്ങൾക്കാണ് ഇങ്ങനെ ആസക്തി ഉണ്ടാകുന്നത്. പക്ഷെ ഇന്ദ്രിയങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി, ബുദ്ധിയേക്കാൾ ഉന്നതനാണ് ജീവാത്മാവ്. അപ്പോൾ ജീവാത്മാവ് മനുഷ്യ ശരീരത്തിലാണ് ഇതെല്ലാം പ്രാവർത്തികമാകുക എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ജീവാത്മാവിന് സ്വയം ആലോചിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ജീവാത്മാവ് പരിശ്രമിച്ചാൽ ബുദ്ധിയെ നിയന്ത്രിക്കാം, ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കാം, മനസ്സുപയോഗിച്ച് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ ശരീരത്തെ പരിശുദ്ധമാക്കുവാനായിട്ട് ജീവാത്മാവ് വിചാരിച്ചാൽ സാധിക്കും. ജീവാത്മാവ് വിചാരിക്കണം, ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഞാൻ ആത്മാവാണ്, ഞാൻ ഈ ശരീരത്തിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹത്തോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം ബുദ്ധിയെയും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ശരീരസ്ഥിതിയേക്കാൾ ഉന്നതമാണ് ഇന്ദ്രിയങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉന്നതമാണ് മാനസിക സ്ഥിതി. മാനസിക സ്ഥിതിയിൽ നമുക്ക് ആ ആത്മജ്ഞാനം കരസ്ഥമാക്കാനുള്ള ശക്തിയുണ്ട്. മനസ്സുപയോഗിച്ച് മനസ്സ് നമ്മുടെ സുഹൃത്താക്കുക. മനസ്സിനെ 6-ാം അധ്യായത്തിൽ പറയുന്നു, മനസ്സിനെ നമ്മുടെ സുഹൃത്താക്കുകയാണെങ്കിൽ മനസ്സ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. എന്നാൽ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ഉയർന്ന ഉന്നതമായിട്ടുള്ള അവസ്ഥയെ നമുക്ക് പ്രാപിക്കാനായിട്ട് ആത്മീയ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ഞാൻ എന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യമായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, സ്വയം ഒരു തീരുമാനമെടുക്കണം. കാരണം ഇന്ദ്രിയങ്ങളെക്കാട്ടിലും മനസ്സിനെക്കാട്ടിലും മുകളിലാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കി ആ ബുദ്ധി ഉപയോഗിച്ച് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ചൊൽപ്പിടിയിലാക്കാൻ സാധിക്കും. മനസ്സും ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്യുക. അതുവഴി നമുക്ക് അവയെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ആ കാമം എന്നുള്ള ശത്രുവെ, കാമം ശത്രുവാണ് നമ്മുടെ എന്ന് മനസ്സിലാക്കണം. ഭൗതികമായിട്ട് നമുക്ക് പല വിധത്തിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ചിലർക്ക് ധനം സമ്പാദിക്കാനായിരിക്കും, ചിലർക്ക് സ്ഥാനമാനങ്ങൾക്കായിരിക്കും, ചിലർക്ക് അവരവരുടെ പ്രൗഢി കാണിക്കാനായിരിക്കും. എന്തായാലും എല്ലാം തന്നെ അതിയായിട്ടുള്ള ആഗ്രഹം ആപത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന സാധാരണയായിട്ടുള്ള ആഗ്രഹങ്ങളാകാം, ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളാകാം. പക്ഷേ അതിനും മേലെയായിട്ട് നമ്മൾ എന്തെങ്കിലും അത്യാഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ അത്യാഗ്രഹം നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അതില്ലാതെ കൂട്ടാൻ നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധി ഉപയോഗിച്ച് നിയന്ത്രിക്കണം. ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുക. അതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ.